ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ടു നിസ്ത ഗാലറി. ഇന്ന് ഞാൻ കേക്സിക്കൽ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. കേക്സിക്കൽ മോൾഡ് ഒന്നുമില്ലാതെ നമുക്ക് വീട്ടിൽ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത്. ഇത് തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. ഇതിനു വേണ്ടി ഞാനിവിടെ വനില സ്പഞ്ച് കേക്ക് എടുത്തിട്ടുണ്ട്. അതിൻ്റെ റെസിപ്പി ഞാൻ ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല, ഇതിനു മുൻപ് ചെയ്ത വീഡിയോസിലൊക്കെ കാണിച്ചതാണ്. പിന്നെ എടുത്തിട്ടുള്ളത് അര കപ്പ് വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത്. പിന്നെ നമുക്ക് വേണ്ടത് നമ്മുടെ പോപ്സിക്കൽ സ്റ്റിക്കാണ്. ഇനി നമുക്ക് ഈ കേക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമ്മൾ കേക്ക് പൊടിച്ചിട്ടാണ് ചെയ്യുന്നത്, അതിന് വേണ്ടിയിട്ടാണ് ഇതിങ്ങനെ കട്ട് ചെയ്തെടുക്കുന്നത്. ഇനി കട്ട് ചെയ്ത കേക്കിനെ നമുക്ക് ഒരു പാത്രത്തിലേക്ക് പൊടിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ മിക്സിയുടെ ജാറിലിട്ട് ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തെടുത്താലും മതി. ഞാനിവിടെ കൈ കൊണ്ട് തന്നെ പൊടിച്ചിടുകയാണ് ചെയ്തത്. ഇനി ഇതിലേക്ക് നമ്മൾ മെൽറ്റ് ചെയ്ത് വെച്ച വൈറ്റ് ചോക്ലേറ്റ് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതൊന്ന് നമുക്ക് നല്ലപോലെ മിക്സ് ആക്കിയെടുക്കാം. അങ്ങനെ നല്ലപോലെ മിക്സ് ആക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മുടെ കയ്യിൽ കുറച്ച് ഗീ തടവിയിട്ട് ഇതിൽ നിന്നും കുറച്ചെടുത്തിട്ട് നമ്മുടെ കേക്സിക്കലിൻ്റെ ഷേപ്പ് ആക്കിയെടുക്കണം. ഞാനിവിടെ ചെറിയ കേക്സിക്കലാണ് ഉണ്ടാക്കുന്നത്, അപ്പോൾ അതിൻ്റെതായ രീതിയിൽ ചെറിയ ഷേപ്പാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അങ്ങനെ ഞാൻ കേക്സിക്കൽ ഇവിടെ ഒരു ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ നേരത്തെ എടുത്ത് വെച്ച സ്റ്റിക്ക് മെല്ലെ വെച്ചു കൊടുക്കാം. എന്നിട്ടൊന്ന് പ്രസ് ചെയ്തെടുക്കാം ഇതുപോലെ. അങ്ങനെ ഒരു കേക്സിക്കൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പ്ലേറ്റിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേപോലെ നമുക്ക് ബാക്കിയുള്ളതെല്ലാം ചെയ്തെടുക്കാം. അങ്ങനെ എൻ്റെ എല്ലാ കേക്സിക്കളും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് ഫ്രീസറിൽ വെച്ച് ഒരു അരമണിക്കൂറൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അരമണിക്കൂറിന് ശേഷം ഞാൻ ഫ്രീസറിൽ നിന്നും കേക്സുകൾ എടുത്തിട്ടുണ്ട്. ഇത് നല്ലപോലെ സെറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനെ ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തതിലേക്ക് എടുത്തിട്ട് ഡിപ്പ് ചെയ്തെടുക്കണം. ഞാനിവിടെ ഡാർക്ക് ചോക്ലേറ്റ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്ത് മെൽറ്റ് ചെയ്തെടുത്തതാണ്. അതിലേക്ക് ഒരു കേക്സുകൾ എടുത്തിട്ട് നല്ലപോലെ ഒന്ന് ഡിപ്പ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് ഡാർക്ക് ചോക്ലേറ്റ് ഇഷ്ടമല്ലെങ്കിൽ അതിന് പകരം വൈറ്റ് ചോക്ലേറ്റും മെൽറ്റ് ചെയ്തെടുത്താൽ മതി. ഞാനിവിടെ ഇപ്പോൾ ഡാർക്ക് ചോക്ലേറ്റാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇത് നമുക്കൊരു ട്രേയിലേക്ക് മാറ്റി വയ്ക്കാം. ഇതേപോലെ നമുക്ക് ഓരോ കേക്സിക്കലും ഡിപ്പ് ചെയ്തെടുക്കാം. അങ്ങനെ എല്ലാ കേക്സിക്കലും ചോക്ലേറ്റിൽ ഡിപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതൊരു ട്രേയിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിന് മുകളിലായിട്ട് കുറച്ചൊന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടി ഞാനൊരു വൈറ്റ് ചോക്ലേറ്റ് മെൽറ്റ് ചെയ്തത് ഒരു പൈപ്പിംഗ് ബാഗിലിട്ടിട്ട് ഇതുപോലെ ഒന്ന് ഡെക്കറേറ്റ് ചെയ്തെടുക്കാം. ഡെക്കറേഷനൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ്. ഞാനിവിടെ ജസ്റ്റ് എൻ്റെതായ രീതിയിലൊന്ന്
ഡെക്കറേറ്റ് ചെയ്തെന്ന് മാത്രം. ഇനി ഇതിനെ കുറച്ചും കൂടി ഭംഗി കൂട്ടാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഷുഗർ പേൾസ് എടുത്തിട്ട് ഇതിന് മുകളിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാവുന്നതാണ്. ഞാൻ പകുതി കേക്സുകളിൽ മാത്രമാണ് ഷുഗർ പേൾസ് വെച്ച് കൊടുത്തിട്ടുള്ളത്. ഇനി പകുതിയുടെ മേലെ നമുക്ക് ഹേസൽ നട്ട് ക്രഷ് ചെയ്തത് ഇട്ട് കൊടുക്കാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ആൽമണ്ടോ അല്ലെങ്കിൽ കാഷ്യൂ നട്ടോ എന്ത് വേണമെങ്കിലും ചേർക്കാം. ഞാനിവിടെ ഹേസൽ നട്ടാണ് ക്രഷ് ചെയ്തെടുത്തിട്ടുള്ളത്. അതും കൂടി ഇതിന് മുകളിൽ ഇട്ട് കൊടുക്കാം. അങ്ങനെ ഡെക്കറേഷൻ പണിയൊക്കെ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിനെ ഫ്രീസറിൽ വെച്ച് ഒരു അരമണിക്കൂറൊന്ന് സെറ്റ് ചെയ്തെടുക്കാം. അങ്ങനെ അരമണിക്കൂറിന് ശേഷം ഞാനിത് ഫ്രീസറിൽ നിന്നും എടുത്തിട്ടുണ്ട്. നല്ല പോലെ ഇതൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഇതിന് സെർവിങ് ഡിഷിലേക്ക് മാറ്റാം. അങ്ങനെ നമ്മുടെ ടേസ്റ്റി ആയിട്ടുള്ള കേക്സുകൾ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് തണുപ്പോടുകൂടി കഴിക്കുമ്പോൾ തന്നെ നല്ല ടേസ്റ്റാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുട്ടികൾക്കൊക്കെ തീർച്ചയായും ഇഷ്ടപ്പെടും. എപ്പോഴും പറയാറുള്ളത് പോലെ തന്നെ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ വീഡിയോസുമായി വീണ്ടും കാണാം. താങ്ക് യു ഫോർ വാച്ചിങ്.